നിയമസഭാ തിരഞ്ഞെടുപ്പ് ചൂടിലാണിന്ന് ഓരോ സംസ്ഥാനവും. ഇളക്കി മറിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങളാണ് ഓരോ സംസ്ഥാനത്തും അരങ്ങേറുന്നത്. വെറും ദിവസങ്ങൾ മാത്രമാണ് ഗുജറാത്ത് തിരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. അതുപോലെ തന്നെ കർണാടക തിരഞ്ഞെടുപ്പും അടുത്തു കഴിഞ്ഞു. ഇവിടെയും കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ഇഞ്ചോടിഞ്ചു മത്സരമാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന് ആശ്വാസമേകി. എന്നാൽ ബി ജെ പിക്ക് വൻ തിരിച്ചടി നൽകി. ബി ജെ പി നേതാവ് കോൺഗ്രസിൽ ചേർന്നു. മുൻ മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പയുടെ അടുത്ത അനുയായിയും നിലവിലെ മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മയുടെ ജില്ലക്കാരനുമായ യു ബി ഭർണാകറാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ ചേർന്നത്. സംസ്ഥാനത്തെ ലിംഗായത്ത് വിഭാഗത്തിൽ നിന്നുള്ള ഉന്നതനായ നേതാവ് കൂടിയാണ് ഇദ്ദേഹം. സംസ്ഥാന പ്രസിഡന്റ് ഡി കെ ശിവകുമാർ, മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായ സിദ്ധരാമയ്യ, മുൻ സ്പീക്കർ കെ ബി കോളിവാദ് തുടങ്ങിയവർ ചേർന്ന് ബണക്കാറിന് ബംഗളൂരുവിലെ പാർട്ടി ഓഫീസിൽ വിപുലമായ സ്വീകരണം ഒരുക്കി. ബി ജെ പിയിൽ നിന്നുള്ള ഒഴുക്കിന്റെ തുടക്കം മാത്രമാണിതെന്നായിരുന്നു സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഡി കെ ശിവകുമാർ അവകാശപ്പെട്ടത്. ആരും കോൺഗ്രസിൽ ചേരില്ലെന്നാണ് എല്ലാവരും പറയുന്നതെന്നും എന്നാൽ ഞങ്ങളോടൊപ്പം ചേരാൻ കാത്തിരിക്കുന്ന നേതാക്കളുടെ ഒരു നീണ്ട പട്ടികയുണ്ടെന്നും ഡി കെ പറയുന്നുണ്ട്. ബി ജെ പിയിൽ നിന്നും ജെ ഡി എസിൽ നിന്നുമുള്ള നിലവിലെ 18 MLA മാർ ഉൾപ്പെടെ 32 നേതാക്കൾ തന്റെ പാർട്ടിയിൽ ചേരാൻ കാത്തിരിക്കുകയാണെന്ന് സംസ്ഥാന കോൺഗ്രസ് വക്താവ് എം ലക്ഷ്മണും കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടിരുന്നു. 18 MLA മാരിൽ 6 പേർ ബി ജെ പിയിൽ നിന്നും ബാക്കിയുള്ളവർ ജെ ഡി എസിൽ നിന്നുമാണ്. അതുകൊണ്ട് ആരും കോൺഗ്രസിൽ ചേരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. MLA മാർ ഫെബ്രുവരിയിൽ മാത്രമേ കോൺഗ്രസിൽ ചേരൂ. മറ്റുള്ളവർക്ക് ഞങ്ങളുടെ പാർട്ടിയുടെ സ്ക്രൂട്ടിനി കമ്മിറ്റി അനുമതി നൽകിയാൽ മാത്രമേ പ്രവേശനം നൽകുകയുള്ളൂവെന്നും ലക്ഷ്മൺ വ്യക്തമാക്കി. ബി ജെ പി ഞെട്ടിച്ചുകൊണ്ട് 2 ആഴ്ച മുൻപാണ് ബണക്കാർ പാർട്ടിയിൽ നിന്നും രാജിവെച്ചത്. 1994 ബി ജെ പി സ്ഥാനാർത്ഥിയായും 2013 യെദ്യൂരപ്പയുടെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട കർണാടക ജനതാ പാർട്ടിയുടെ ടിക്കറ്റിലും 2 തവണ ഹിരേകെരൂർ അസംബ്ലി മണ്ഡലത്തെ പ്രതിനിധീകരിച്ച ബണക്കാർ നിയമസഭയിൽ എത്തിയിരുന്നു. യെദ്യൂരപ്പയ്ക്കൊപ്പം ബി ജെ പിയിൽ തിരിച്ചെത്തിയെങ്കിലും 2018 കോൺഗ്രസിന്റെ ബി സി പാട്ടീലിനോട് നേരിയ ഭൂരിപക്ഷത്തിന് പരാജയപ്പെട്ടു. ജനതാദൾ സെക്യുലർ കോൺഗ്രസ് സഖ്യ സർക്കാരിന്റെ തകർച്ചയ്ക്ക് കാരണമായ 2019 ബി ജെ പിയിലേക്ക് കൂറുമാറിയ 14 കോൺഗ്രസ് MLA മാരിൽ ഒരാളാണ് പാട്ടീൽ. കർണാടക വെയർഹൌസിംഗ് കോർപ്പറേഷൻ ചെയർമാനും വീരശൈവ ലിംഗായത്ത് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ഡയറക്ടറുമായ ബണക്കാർ ഇരു പദവികളും രാജിവെച്ചിരുന്നു. യെദ്യൂരപ്പയും ബി ജെ പിയും പ്രധാന വോട്ട് ബാങ്കായതിനാൽ ഏറെ പ്രാധാന്യത്തോടെ കണ്ടിരുന്ന സംസ്ഥാനമാണിത്. പാട്ടീലിന്റെ പ്രവേശനവും ബി ജെ പിയിൽ അദ്ദേഹം നേടിയ പ്രാധാന്യവും ബണക്കാർ ഉൾപ്പെടെയുള്ള പഴയ കാവൽക്കാരുമായി ഗുരുതരമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമായെന്നാണ് അദ്ദേഹത്തിന്റെ ബി ജെ പിയിൽ നിന്ന് പുറത്തു പോകാനുള്ള ഒരു പ്രധാന കാരണമായി വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും ഭർണാകറിന്റെ വരവ് കോൺഗ്രസിനുള്ളിൽ വലിയ ആവേശം നിറച്ചപ്പോൾ അപ്രതീക്ഷിത തിരിച്ചടിയിൽ ബി ജെ പി ഒന്ന് നടുങ്ങിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ 18 ബി ജെ പി ജെ ഡി എസ് എം എൽ എമാരും പാർട്ടിയിലെത്തുമെന്നും കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുന്നുണ്ട്.